മഴ ശക്തമായി തുടരുന്ന ഡൽഹിയിലെ റോഡിൽ വൻ ഗർത്തങ്ങളിലേക്ക് ട്രക്ക് വീഴുന്ന വീഡിയോ പുറത്ത്. തെക്കു പടിഞ്ഞാറൻ ഡൽഹിയിലെ നജാഫ്ഗഡ് റോഡിൽ ബുധനാഴ്ച രാത്രിയാണ് സംഭവം. മെട്രോ നിർമ്മാണം പുരോഗമിക്കുന്നതിനിടെ റോഡിൽ വൻ ഗർത്തങ്ങൾ രൂപപ്പെട്ടിരുന്നു. റോഡിന്റെ ഒരു വശത്തുകൂടി പതുക്കെ വരുന്ന ട്രക്ക് ഗർത്തത്തിലേക്ക് മാറുകയായിരുന്നു. കനത്ത മഴ കൂടി പെയ്തതോടെയാണ് അപകടം. ട്രക്ക് ഗർത്തത്തിൽ പൂർണ്ണമായും അകപ്പെട്ടു. അപകടത്തിന്റെ വീഡിയോ ദൃശ്യങ്ങൾ പുറത്തുവന്നു. റോഡിന്റെ വശത്ത് നിർമ്മാണ ജോലികൾ പുരോഗമിക്കുന്നതും വീഡിയോയിൽ കാണാം. ടൌട്ടെ ചുഴലിക്കാറ്റിനെ തുടർന്ന് രാജ്യതലസ്ഥാനത്ത് പേമാരി തകർക്കുകയാണ്. ഗുജറാത്തിൽ കനത്ത നാശം വിതച്ച ടൌട്ടെ സമീപ പ്രദേശങ്ങളിൽ കനത്ത നാശനഷ്ടം വിതച്ചിരുന്നു.